കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല. സാധാരണ എല്ലാവരും നായകന്റെ ഇൻട്രോയിലെ ആദ്യം കാണിക്കുന്നത്. നമുക്കൊരു വെറൈറ്റിക്ക് നായിക പെണ്ണിനെയും അവളുടെ വീട്ടുകാരെയും ആദ്യം കാണാം. ഇനി ഈ പൂരത്തിന്റെ ഒരുക്കം എന്തിനാണെന്ന് നമുക്കൊന്ന് എത്തി നോക്കാം. ഈ കടലിൽ കിടക്കുന്ന അപ്പച്ചായന്റെ വെടി തീരാൻ പോകുന്നതിന്റെ ആഘോഷം നമ്മൾ കണ്ടില്ലേ? ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ. വല്ല കാര്യമുണ്ടോ? ഇങ്ങനെയുള്ള അവസരങ്ങളിലല്ലേ അവരെല്ലാവരും ഒന്ന് ഒത്തുചേരുന്നത്. മകൻ പേർഷ്യയിലാണെങ്കിൽ മകൾ റഷ്യയിലല്ലേ? അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ാണ് നമ്മളുടെ നായിക പൂജ വർഗീസ് എന്ന പൂജ. ഇതാണ് നമ്മുടെ കളിക്കാരന്റെ വീട്. ഈ പറഞ്ഞതിന് വേറൊരർത്ഥമില്ലേ? പോലെ തന്നെ ഇവിടെയും ഒരു കട്ടിലും, ആ കട്ടിലിൽ യമപുരിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിന്റെ ടിക്കറ്റുമായി ഒരു മുത്തച്ഛനുമുണ്ട്. വേണ്ടി തിളക്കുന്ന സാമ്പാർ. അയ്യോ നല്ല പിള്ളേര്. മുത്തച്ഛന്റെ ക്ലൈമാക്സ് ഏതാണ്ട് തീരാറായിരിക്കുവാടാ. നീ എന്തായാലും ഒരു കാര്യം ചെയ്യും, FB അങ്ങ് പോസ്റ്റ് ചെയ്തേക്കാം. മികച്ച നടനുള്ള അവാർഡ്. അയ്യോ അതൊന്നും വേണ്ട. എണീച്ചു പോടാ, എണീച്ചു. അഭിനയം. സച്ചിനെ പൂജയും സച്ചിനും ഒരുപാട് തവണ കണ്ടിട്ടുണ്ടെങ്കിലും അവളിൽ ഇന്ന് എന്തോ ഒരു പ്രത്യേകത അവൻ അനുഭവം. കുട്ടി എന്തിനാ വലിഞ്ഞു കയറി വന്നേ? നിങ്ങൾ കാണുന്നില്ലേ എന്റെ കണ്ണുകളിലെ പ്രണയം? എന്താടാ മുഖത്തൊരു കള്ളലക്ഷണം? ഇപ്പോ നമ്മുടെ സച്ചിന്റെ മുഖം സൈമൺസിന്റെ കയ്യിൽ നിന്നും അടുത്ത ബോളിന് സിക്സർ മേടിക്കാൻ ഒരുങ്ങുന്ന ശ്രീശാന്തിന്റേത് പോലെ. എന്താ പ്രയോജനം? ഈ എറിയ അറിയാവുന്നതിന്റെ കയ്യിൽ ദൈവം വടി കൊടുക്കൂല. ഐ ലവ് യു പൂജ. സച്ചിൻ ഒറിജിനലാണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്. ഇനി കഥാപാത്രം കൂടി ഒന്ന് ആയിക്കഴിഞ്ഞു വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ. നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ. പൂജ ഒന്നുണ്ടേ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? പോടാ. ഓടാ ആ സച്ചിനെ മച്ച വണ്ടി ഒന്ന്. ഞാൻ മനസ്സിന് വിചാരിച്ചോളൂ ഇപ്പൊ വണ്ടി അവിടെ ചെന്ന് ഇടിച്ചു നിൽക്കുന്നു. അന്യവാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കില്ല. ഇത് പ്രേമമല്ല, ഒരു തരം ഞരമ്പ് രോഗം. സച്ചിന് നിന്റെ അപ്പൂപ്പൻ മരിച്ചപ്പോ നീ എന്നോട് പറഞ്ഞ ആ ഇഷ്ടം ഇന്ന് എന്റെ അപ്പൂപ്പൻ മരിച്ചപ്പോ എനിക്ക് നിന്നോടും തോന്നി. എന്തുവാ വാസുണ്ണ ഇതൊക്കെ? ഇവൻ പൊട്ടനാണോ? ഐ ലവ് യു സച്ചിൻ. ഐ ടു ലവ് യു പൂജ. മനോഹരം, ഗംഭീരം. ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവും. അങ്ങനെ മരണസമയത്ത് ഉരുത്തിരിഞ്ഞ സച്ചിന്റെയും പൂജയുടെയും പ്രണയം പൂവണിഞ്ഞു. വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ. ശരി ചത്താ ഞാൻ നാളെ വരാം. അല്ല ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം. லைக் பண்ணுங்க, ஷேர் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க. மறக்காம கீழே இருக்கிற பெல்ல ஒரு தட்டு தட்டு.